ഹലോ എല്ലാവർക്കും, ഇക്വിറ്റിയുടെ അടുത്തൊരു ബയോളജി ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് ഹ്യൂമൻ ബീങ്സിൻ്റെ മനുഷ്യരുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തെക്കുറിച്ച്, ദഹന വ്യവസ്ഥയെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലായിട്ട് പറഞ്ഞത് എവിടെയാണ് നമ്മുടെ ദഹനം ആരംഭിക്കുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത്, ഡൈജഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെയാണ്, അത് മൗത്തിൽ എങ്ങനെയൊക്കെ മൗത്തിലാണെന്നും മൗത്തിൽ വായിൽ വെച്ച് എന്തൊക്കെയാണ് എന്തൊക്കെ പ്രോസസ്സുകൾ, എന്തൊക്കെ പ്രക്രിയകളാണ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അല്ലേ. ഇനി നമ്മൾ ഭക്ഷണം വായിൽ വെച്ച് നമ്മുടെ പല്ലിൻ്റെയും അതുപോലെ ഉമിനീർ സലൈവയുടെയും അതുപോലെ തന്നെ നമ്മുടെ ടങ്ങിൻ്റെയൊക്കെ നാവിൻ്റെയൊക്കെ സഹായത്താൽ നമ്മളിതിനെ ചവച്ചരച്ച് ഒരു ഒരു മ്യൂക്കസ് ഒരു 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 പരുവത്തിലാക്കി മാറ്റിയിട്ടുണ്ടല്ലേ. ഇനി ഈ ഒരു ഭക്ഷ്യവസ്തുവിനെ അല്ലെങ്കിൽ ഈ ഒരു പിന്നെ പദാർത്ഥത്തെ, ഈ ഒരു സബ്സ്റ്റൻസിനെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇറക്കി വിടണം, വിഴുങ്ങണം, നമ്മൾ എൻഗൾഫ് ചെയ്യണം. അപ്പോൾ അടുത്ത ഒരു പ്രോസസ്സായിട്ട് നമുക്ക് നോക്കേണ്ടത് ഇത് എൻഗൾഫ് ചെയ്യുന്നതിനെക്കുറിച്ചാണ്, ഇത് അത് വിഴുങ്ങുന്നതിനെക്കുറിച്ച്, എങ്ങനെയാണത് വിഴുങ്ങുക എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് അടുത്തതായിട്ട് എന്ത് ചെയ്യാനുള്ളത്, വ്യക്തമായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഓക്കെ, ഭക്ഷണം വിഴുങ്ങുന്ന പ്രക്രിയയാണ് നമ്മൾ ഈ ഒരു ഇവിടെ കാണിച്ചിട്ടുള്ളത്. നമ്മൾ നോക്കുക, നമ്മൾ ഭക്ഷണം കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ നാക്ക് എന്ത് ചെയ്യുന്നു, ഭക്ഷണത്തെ അണ്ണാക്കിൻ്റെ സഹായത്തോടെ അമർത്തി ഉരുളകളാക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ എന്താണ്, അവർ നമ്മൾ എന്ത് ചെയ്യുന്ന ആക്ക്, നമ്മൾ നാക്ക് ഉപയോഗിച്ച് നമ്മൾ ഈ മുകൾ ഭാഗത്തെയാണ് നമ്മൾ അതിന് അണ്ണാക്ക് എന്ന് പറയുക അല്ലേ. നമുക്കതിനെ എന്ത് ചെയ്യുന്നു, പാലറ്റ് എന്നാണ് പറയുക. പാലറ്റ്, ഈ പാലറ്റ് എന്ന് പറയുന്ന ഭാഗം ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, ടങ്ങും പാലറ്റും ഉപയോഗിച്ച് നമ്മൾ ഫുഡിനെ കംപ്രസ് ചെയ്ത് ബോൾസാക്കി മാറ്റുന്നു. ബോൾസാക്കി അതിനെ ഉരുളകളാക്കി ബോൾസാക്കി നമ്മൾ മാറ്റും. ഓക്കെ, അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ കാണുന്നുണ്ട് നമ്മളതിനെ ബോൾസാക്കി മാറ്റി നമ്മുടെ നാക്കും അതുപോലെ ഈ അണ്ണാക്ക് പാലറ്റും ഉപയോഗിച്ച് നമ്മളതിനെ അമർത്തി അമർത്തി ഉരുളകളാക്കി ബോൾസാക്കി മാറ്റി. ഇങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ ഇനി നമ്മളതിനെ നേരെ ഇറക്കി വിടണം. ഇറക്കി വിടുന്നു പറയുമ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ഗ്രസനി അഥവാ ഫാരിങ്സ് എന്ന് പറയുന്ന ഈ ഒരു ഭാഗമുണ്ട്. ഇതൊരു കോമൺ പാസേജാണ്. നിങ്ങളിവിടെ നോക്കുക, നമ്മുടെ മൂക്കിൽ നിന്നും ശ്വാസം ഇങ്ങനെ വരുന്നതും ഇതിലൂടെയാണ്, ഭക്ഷണം വരുന്നതും ഇതിലൂടെയാണ്. ഈ ശ്വാസം ഇങ്ങനെ വന്ന് ഇതിലൂടെ വന്നിട്ട് നേരെ നോക്കി നിങ്ങൾ ഇതിലൂടെ വേണം നമ്മുടെ ശ്വാസകോശത്തിലേക്ക്, ഈ ഭാഗത്ത് കൂടിയാണ് ശ്വാസകോശത്തിലേക്ക് പോവുക. ഭക്ഷണമാണെങ്കിൽ ഇതിൽ വന്നിട്ട് എന്ത് ചെയ്യണം, നേരെ ഇതിൽ നമ്മുടെ സ്റ്റൊമക്കിലേക്ക് ആമാശയത്തിലേക്ക് അതും പോകണം. അപ്പോൾ ഇവിടെ ഒരു കോമൺ പാസേജാണ്, അതുകൊണ്ട് ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് മിസ്റ്റേക്കിൽ പോയിട്ട് പോലും എന്ത് ചെയ്യാൻ പാടില്ല, ഇതിലൂടെ വന്നിട്ട് ഈ ഭക്ഷണം ഇങ്ങനെ വന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോകാൻ പാടില്ല അല്ലേ. അത് വലിയ പ്രശ്നമാണ്, നമ്മുടെ ശ്വാസനാളത്തിലൊക്കെ ഭക്ഷണം കുടുങ്ങിയിട്ട് എത്രയോ പേര് മരിക്കുന്നുണ്ടല്ലേ. വലിയ ചെറിയ കുട്ടികളൊക്കെ പെട്ടെന്ന് മരണത്തിലേക്ക് പോകാൻ കാരണം ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി മരിച്ചു എന്നൊക്കെ പറയുന്ന എന്താണ്, ഈ പറയുന്ന ഭക്ഷണം നേരെ ഇങ്ങോട്ട് പോകുന്നതിന് പകരം നേരെ എന്ത് ചെയ്യുന്നു, ഇത് ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ അതങ്ങനെ പോവാതെ കൃത്യമായിട്ട് ഇതിന് ഇതേ വഴിയിൽ തന്നെ കടത്തി വിടണം. അതിനുവേണ്ടി സഹായിക്കുന്നത് നമ്മുടെ ക്ലോമപിദാനം എന്ന് പറയുന്ന ഭാഗമാണ്. ക്ലോമപിദാനം അല്ലെങ്കിൽ എപ്പിഗ്ലോട്ടിസ് എന്ന് പറയുന്ന ഭാഗം, ക്ലോമപിദാനം അല്ലെങ്കിൽ എന്ത് പേര് പറയുന്നു, എപ്പിഗ്ലോട്ടിസ് എന്ന് പറയുന്ന ഭാഗം, എപ്പിഗ്ലോട്ടിസ് അല്ലെങ്കിൽ ക്ലോമപിദാനം എന്ന് പറയുന്ന ഈ ഭാഗം എന്ത് ചെയ്യുന്നു, നമ്മുടെ ഈ പറഞ്ഞ ക്ലോമപിദാനം അല്ലെങ്കിൽ എപ്പിഗ്ലോട്ടിസ് എന്ന് പറയുന്ന ഈ ഭാഗം എന്താ ചെയ്യുന്നത്, നമ്മുടെ ഇതാണ് എപ്പിഗ്ലോട്ടിസ് ക്ലോമപിദാനം എന്ന് പറയുന്ന ഭാഗം, ഈ ചെറിയൊരു ഭാഗം ഇവിടെ. ഇത് നമ്മുടെ ഈ ഭാഗത്തെ എന്ത് ചെയ്യുന്നു, അടക്കിയാണ്. നമ്മുടെ ഈ ശ്വാസനാളത്തിലേക്ക് ട്രക്കിയയിലേക്ക് പോകുന്ന ഈ ഭാഗത്തെ, നമ്മൾ ശ്വാസനാളത്തിലേക്ക് പോകുന്ന ഈ ഒരു കുഴലിനെ നമ്മൾ ഈ ഭാഗം കൊണ്ട് അടയ്ക്കും. ഓക്കെ, നമ്മുടെ ശ്വാസനാളം, ഇത് നമ്മുടെ ശ്വാസനാളമാണ്. ഈ ശ്വാസനാളം എന്ത് ചെയ്യുന്നു, മുകളിലേക്ക് ഇത് ഉയരും. ഉയർന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു, ഈ ഭാഗം കൊണ്ട് ഇത് അടയ്ക്കും. ഇത് അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണത്തിന് ഇങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇതെന്ത് ചെയ്യുന്നു, നമ്മുടെ ട്രക്കിയിലേക്ക്, ശ്വാസകോശത്തിലേക്ക്, നമ്മുടെ ലങ്സിലേക്കുള്ള വഴി അടയ്ക്കാൻ സഹായിക്കുന്ന ഭാഗമാണ് നമ്മുടെ ക്ലോമപിദാനം അല്ലെങ്കിൽ എപ്പിഗ്ലോട്ടിസ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, ട്രക്കിയ റൈസസ് അപ്പ് ആൻഡ് ഈസ് ക്ലോസ്ഡ് ബൈ ദിസ് പാർട്ട്. ഇത് ട്രക്കിയ മുകളിലേക്ക് ഉയരും. ഉയർന്നു കഴിയുമ്പോൾ ഈ എപ്പിഗ്ലോട്ടിസ് എന്ന് പറയുന്ന ഭാഗം, ക്ലോമപിദാനം എന്ന് പറയുന്ന ഭാഗം, ഇത് അടയ്ക്കപ്പെടുന്നു. ഇവിടെ ഇത് അടയ്ക്കുകയാണ് ചെയ്യുക. അങ്ങനെ അടച്ചു. ഇനി അതേപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മുകളിലേക്ക് തരിപ്പ് കയറുന്നത് പറഞ്ഞ് കിട്ടുന്നില്ലേ, തരിപ്പിൽ കയറുന്ന അവസ്ഥയൊക്കെ നമുക്കുണ്ടാവും. എന്താണ് ഈ തരിപ്പ് കയറുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഹോളുണ്ട് മുകളിലേക്ക്, നമ്മുടെ ശ്വാസനാളത്തിലേക്ക് പോകുന്ന ഭാഗമാണ്, നേസൽ ക്യാവിറ്റിയിലേക്ക് പോകുന്ന ഭാഗം. മുക്കിൽ നിന്നും ഇങ്ങനെ ശ്വാസം വരുന്ന ഈ ശ്വാസനാളം നമ്മുടെ നേസൽ ക്യാവിറ്റിയിലേക്ക് പോകുന്ന ഭാഗമുണ്ട്, നാസാഗഹ്വരത്തിലേക്ക്.
അപ്പോൾ ആ നാസാഗഹ്വരത്തിലേക്ക് അല്ലെങ്കിൽ ശ്വാസ നാളത്തിലേക്ക് ഭക്ഷണം കയറി പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതും ഇല്ലാതെ തടയാൻ വേണ്ടിയിട്ട് അതിനെ തടയാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഭാഗമാണ് ഉവ്യൂള എന്ന് പറയുന്ന ഭാഗം. നമ്മുടെ വായിലേക്ക് നമ്മളിങ്ങനെ തൊണ്ടയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറുനാക്ക് എന്നൊക്കെ പറഞ്ഞൊരു ഭാഗം നമുക്ക് കാണപ്പെടും അല്ലേ. ആ ചെറുനാക്ക് അല്ലെങ്കിൽ ഉവ്യൂള എന്ന് പറയുന്ന ഭാഗമുണ്ട്. ഇതെന്ത് ചെയ്യുന്നു, നമ്മുടെ നേസൽ ക്യാവിറ്റിയെ അടയ്ക്കുകയാണ്. ഈ നേസൽ ക്യാവിറ്റി നമ്മുടെ നാസാഗഹ്വരം ഇവിടേക്ക് ഒന്ന് തുറക്കുന്നുണ്ട്. ആ തുറക്കുന്ന ആ ഭാഗത്തെ നമ്മുടെ ചെറുനാക്ക് അല്ലെങ്കിൽ ഉവ്യൂള എന്ന് പറയുന്ന ഭാഗം എന്ത് ചെയ്യുന്നു, അടയ്ക്കുന്നു. അപ്പോൾ കംപ്ലീറ്റ് ലോക്കായി. നിങ്ങൾ നോക്കിയേ, ഭക്ഷണം ഇവിടെ നിന്ന് ഇങ്ങനെ വരികയാണ്. വരുന്ന സമയത്ത് ഭക്ഷണത്തിന് പോകാൻ ശരിക്കും ഇവിടെ മൂന്ന് വഴിയുണ്ട്. ഒന്നെങ്കിൽ ഇങ്ങോട്ട് പോകാം, അല്ലെങ്കിൽ എങ്ങോട്ട് പോകാം, ഈ ഭാഗത്തേക്ക് പോകാം, അല്ലെങ്കിൽ ഈ ഭാഗത്തേക്ക് പോകാം. അങ്ങനെ പല വഴിക്കും വേണമെങ്കിൽ ഭക്ഷണത്തിന് പോകാൻ പറ്റും അല്ലേ. പല വഴിക്ക് ഭക്ഷണത്തിന് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഇവിടെ പോകാൻ സാധിക്കും. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇവിടെ ഭക്ഷണത്തിന് ഇതിലൂടെ വന്ന് നേരെ കറക്റ്റായിട്ട് പോകേണ്ട വഴി എന്ന് പറഞ്ഞാൽ ഇതിലെയാണ് പോകേണ്ടത്, ഇതിലെയാണ് പോകേണ്ടത്. പക്ഷേ വേണമെങ്കിൽ ഇങ്ങോട്ട് വരാം, അല്ലെങ്കിൽ ഇങ്ങോട്ടും പോകാം. പക്ഷേ അങ്ങോട്ടുള്ള വഴികളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ കൃത്യമായിട്ടത് അടയ്ക്കുന്നു. അപ്പോൾ ഈ ഭാഗത്തേക്കുള്ള വഴി നമ്മൾ അടച്ചു, ഈ ഭാഗത്തേക്കുള്ള വഴി നമ്മൾ അടച്ചു, ഈ ഭാഗത്തേക്കുള്ള വഴി നമ്മൾ അടച്ചത് എപ്പിഗ്ലോട്ടിസ് ക്ലോമപിധാനം വഴിയും, ഈ ഭാഗത്തേക്ക് നമ്മൾ അടച്ചത് യുവ്യൂൾ അഥവാ ചെറുനാക്ക് ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിനെ അടയ്ക്കും. ചെറുനാക്ക് ഉപയോഗിച്ചിട്ട് നമ്മളിതിനെ അടച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വസ്തുക്കൾ ഉപയോഗിച്ച് നമ്മൾ ഇത് രണ്ട് വഴികളും നമ്മൾ എന്ത് ചെയ്യുന്നു, ചെറുനാക്ക് ഉപയോഗിച്ച് ഗ്രസനിലേക്കുള്ള ഭാഗം അടച്ചു. ഇനി ഭക്ഷണത്തിന് പോകാൻ വേറൊരു വഴിയില്ല, ഭക്ഷണത്തിന് കൃത്യമായിട്ട് ഇങ്ങോട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ നാക്കിൻ്റെ പിൻഭാഗം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഭക്ഷണത്തിന് ഈ ക്ലോമപിധാനത്തിൻ്റെ, ഏതാണ് ക്ലോമപിധാനം, ഈ ഭാഗമാണ് ക്ലോമപിധാനം, ക്ലോമപിധാനം അഥവാ എപ്പിഗ്ലോട്ടിസിൻ്റെ മുകളിലൂടെ നമ്മുടെ അന്നനാളത്തിലേക്ക്, ഇതാണ് അന്നനാളം, ഈസോഫാഗസിലേക്ക് ഭക്ഷണം കടത്തി വിടുന്നു. അപ്പോൾ ഈ ഒരു ഘട്ടങ്ങളാണ്. അപ്പോൾ ഫസ്റ്റ് നാല് ഘട്ടങ്ങൾ, നാല് സ്റ്റേജസ് ആണ്. ഒന്നാമത്തെ സ്റ്റേജ് എന്താണ്, ഇതാണ് ഫസ്റ്റ് സ്റ്റേജ്. ടങ് കംപ്രസ് ദ ഫുഡ് ഇൻ ടു ബോൾസ് വിത്ത് ദ ഹെൽപ്പ് ഓഫ് പാലറ്റ്. നമ്മുടെ ചെറുനാക്കിൻ്റെയും അതുപോലെ തന്നെ അണ്ണാക്കിൻ്റെയും സഹായത്താൽ എന്ത് ചെയ്യുന്നു, നമ്മുടെ ഭക്ഷണത്തെ ഉരുളകളാക്കി മാറ്റുന്നു, ഫസ്റ്റ് സ്റ്റേജ്. ഓക്കെ, ദെൻ സെക്കൻഡ് സ്റ്റേജ് ആയിട്ട് നടക്കുന്നത് എന്താ, ഉവ്യൂള ക്ലോസസ് ദ നേസൽ ക്യാവിറ്റി ദാറ്റ് ഓപ്പൺസ് ടു ഫാരിങ്സ്. നമ്മുടെ ഫാരിങ്സിലേക്ക്, ഗ്രസനിയിലേക്ക് തുറക്കുന്ന നമ്മുടെ നാസാഗഹ്വരത്തെ, നാസാഗഹ്വരത്തെ ചെറുനാക്ക് അടയ്ക്കുന്നു. ഗ്രസനിലേക്ക് തുറക്കുന്ന നാസാഗഹ്വരത്തെ ഈ ഭാഗം ചെറുനാക്ക് കൊണ്ട് എന്ത് ചെയ്യുന്നു, അടയ്ക്കപ്പെടുന്നു. അടുത്ത മൂന്നാമത്തെ ഘട്ടമായിട്ട് എന്തെങ്കിലും പറയാൻ പറ്റും, ക്ലോമപിധാനം എന്താണ്, ശ്വാസനാളം മുകളിലേക്ക് വരുന്ന ട്രക്കിയ റൈസസ് അപ്പ് ആൻഡ് ക്ലോസ്ഡ് ബൈ ദ എപ്പിഗ്ലോട്ടിസ്. ക്ലോമപിധാനം കൊണ്ട് ഇത് അടയ്ക്കപ്പെടുന്നു. അടുത്ത ഫംഗ്ഷനായിട്ട്, അടുത്ത ഘട്ടമായിട്ട് എന്ത് പറയാൻ പറ്റും, നാക്കിൻ്റെ പിൻഭാഗം ഭക്ഷണത്തെ ക്ലോമപിധാനത്തിന് മുകളിലൂടെ അന്നനാളത്തിലേക്ക് കടത്തിവിടുന്നു. പോസ്റ്റീരിയർ പാർട്ട് ഓഫ് ദ ടങ് അലോസ് ഫുഡ് ടു മൂവ് ഓവർ ദ എപ്പിഗ്ലോട്ടിസ് ഇൻ ടു ഈസോഫാഗസ്. ഈസോഫാഗസ് എന്താണ്, അന്നനാളം, ഭക്ഷണം കടന്നു പോകുന്ന വഴി. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് വഴിയാണ് നമ്മൾ ഭക്ഷണത്തിനെ വായിൽ നിന്നും അന്നനാളത്തിലേക്ക്, മൗത്തിൽ നിന്നും ഈസോഫാഗസിലേക്ക് കടത്തിവിടുന്നത്, അല്ലെങ്കിൽ വിഴുങ്ങുന്നത്. ഓക്കെ, ഇങ്ങനെ വിഴുങ്ങിക്കഴിഞ്ഞാൽ ഇനി നേരെ ഇത് ആമാശയത്തിലേക്ക്, സ്റ്റൊമക്കിലേക്ക് വേണം. ഇവിടെയാണ് നമ്മുടെ സ്റ്റൊമക്ക്, ആമാശയം ഇരിക്കുന്നത്. പക്ഷേ ആമാശയത്തിലേക്ക് പോകുന്ന ഈ വഴി ഉണ്ടല്ലേ, നമ്മുടെ ഈ അന്നനാളം എന്ന് പറയുന്ന ഭാഗം, നമ്മുടെ അന്നനാളം ഈസോഫാഗസ് അല്ലെങ്കിൽ അന്നനാളം. ഈസോഫാഗസ് അല്ലെങ്കിൽ അന്നനാളം എന്ന് പറഞ്ഞാൽ ഇത് നല്ല മസിൽസ് കൊണ്ട്, പേശി കൊണ്ട് ഉണ്ടാക്കിയത്. നിങ്ങൾ നോക്കി, ഇവിടെയൊക്കെ തീരെ ഗ്യാപ്പില്ല, പക്ഷേ ഭക്ഷണം വരുന്ന സമയത്ത് മാത്രം അവിടെ ഇങ്ങനെ വലുതാകും. അപ്പോൾ ഇതിൽ ഇവിടെ സംഭവിക്കുന്ന ഒരു ചലനം, ഒരു തരംഗ രൂപത്തിൽ ഇങ്ങനെ തരംഗമായിട്ട് വേവായിട്ട് അതുപോലെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ ഇങ്ങനെ തരംഗം, ഇനി ഭക്ഷണം ഇവിടെ നിന്ന് ഇവിടെ ഭക്ഷണം എത്തിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തെ പേശികൾ ഇത് സങ്കോചിക്കും. അപ്പോൾ ഈ ഭക്ഷണം ഇങ്ങോട്ട് തള്ളും. അപ്പോൾ ഇവിടെ നിന്ന് അടുത്ത് സങ്കോചിക്കും. അപ്പോൾ ഇത് അങ്ങോട്ട് അടുത്ത് തള്ളും. ഇനി ഇവിടെ നിന്ന് അടുത്ത് സങ്കോചിക്കും. അപ്പോൾ അടുത്ത് ഇങ്ങോട്ട് തള്ളും. ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ പേശികൾ സങ്കോചിച്ച് ഒരു തരംഗ രൂപത്തിൽ, വേവ് ലൈക്ക് മൂവ്മെൻ്റ് ആണ്. അപ്പോൾ ഭക്ഷണം അന്നനാളത്തിലൂടെ കടന്നു പോകുന്ന തരംഗരൂപത്തിലുള്ള ചലനം, തരംഗരൂപത്തിലുള്ള ചലനത്തെ വിളിക്കുന്ന പേരാണ് പെരിസ്റ്റാൾസിസ് എന്ന് പറയുന്നു. പെരിസ്റ്റാൾസിസ് എന്ത് പേരാ, എന്താ നമ്മൾ വിളിക്കുന്നത്, പെരിസ്റ്റാൾസിസ്. തരംഗരൂപത്തിലുള്ള ഭക്ഷണം അന്നനാളത്തിലൂടെ പോകുന്ന തരംഗരൂപത്തിലുള്ള ചലനത്തെ വിളിക്കുന്ന പേരാണ് പെരിസ്റ്റാൾസിസ്. പെരിസ്റ്റാൾസിസ് എന്ന് തന്നെയാണ് മലയാളത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നത് പറയുന്നത്, പെരിസ്റ്റാൾസിസ്. പെരിസ്റ്റാൾസിസ് എന്ന് പറയുന്ന പ്രക്രിയ വഴി ഭക്ഷണം ഇതിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നു. ഓക്കെ, പെരിസ്റ്റാൾസിസ്, ദ വേവ് ലൈക്ക് മൂവ്മെൻറ്റ് ഓഫ് ഫുഡ്, ദ വേവ് ലൈക്ക് മൂവ്മെൻറ്റ് ഓഫ് ഫുഡ് ത്രൂ ഈസോഫാഗസ്. ദ വേവ് ലൈക്ക് മൂവ്മെൻറ്റ് ഓഫ് ഫുഡ് ത്രൂ ഈസോഫാഗസ് ഈസ് നോൺ ആസ് പെരിസ്റ്റാൾസിസ്. ഓക്കെ, അത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ നമ്മുടെ ഈ അന്നനാളത്തിലൂടെ ആമാശയത്തിലേക്ക് പോകുന്ന ഭക്ഷണത്തിൻ്റെ വേവ് ലൈക്ക് മൂവ്മെൻറ്റ്, തരംഗരൂപത്തിലുള്ള ചലനത്തെ വിളിക്കുന്ന പേരാണ് പെരിസ്റ്റാൾസിസ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഓക്കെ, ഇങ്ങനെ
പെരിസ്റ്റാൾസിസ് വഴി നമ്മുടെ ഭക്ഷണം ഇങ്ങനെ അന്നനാളത്തിലൂടെ വന്ന് അവസാനം നമ്മുടെ എവിടെ എത്തുന്നു? ആമാശയത്തിലേക്ക് അത് എത്തുന്നുണ്ട്. ആമാശയത്തിലേക്ക് എന്ത് ചെയ്യുന്നു? എത്തുന്നു. ഇത്തരത്തിൽ പെരിസ്റ്റാൾസിസ് ഒക്കെ വഴി നമ്മുടെ ഭക്ഷണം കൃത്യമായിട്ട് നിങ്ങൾ നോക്കുക, ഈസോഫാഗസിലൂടെ, ഈസോഫാഗസ് അന്നനാളത്തിലൂടെ ഭക്ഷണം ഇങ്ങനെ വന്ന് ഇതാ നമ്മുടെ ഈ ഒരു ഭാഗമായിട്ടുള്ള ആമാശയത്തിൽ സ്റ്റൊമക്കിലേക്ക് അത് എത്തുകയാണ്. സ്റ്റൊമക്കിലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റൊമക്കിൽ, നമ്മുടെ ആമാശയത്തിൽ, ആമാശയത്തിൻ്റെ സ്ട്രക്ചർ ഇവിടെ കാണുന്നുണ്ട്, അതിൻ്റെ ഉൾഭാഗമാണ് ഇവിടെ മുറിച്ച് വെച്ച് കാണിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ധാരാളം പേശികൾ, മസിൽസാണ് കാണപ്പെടുക. നമ്മുടെ ഈ ഭക്ഷണ വസ്തു ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ പേശികൾ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് കൺട്രാക്ട് ചെയ്യും, സങ്കോചിക്കും. അതിനെന്ത് ചെയ്യുന്നു? അതിനെ അവിടെ ഇട്ട് ആകെ പിന്നെ ഭയങ്കര ശക്തമായിട്ട് ഒരു കുഴമ്പ് രൂപത്തിൽ പെരിസ്റ്റാൾസ്, ശക്തമായിട്ടുള്ള പെരിസ്റ്റാൾസ് എവിടെയും നടക്കുന്നുണ്ട്, നമ്മുടെ ആമാശയത്തിൽ നടക്കുകയാണ്. വളരെ ശക്തമായിട്ടുള്ള പെരിസ്റ്റാൾസിസ് ഇവിടെ നടക്കുകയാണ്. അങ്ങനെ നടന്ന് അതിനെ നമ്മുടെ ഈ ഭക്ഷ്യവസ്തുവിനെ ആകെ ഇടിച്ച് പിഴിഞ്ഞ് അവരൊരു കുഴമ്പ് രൂപത്തിലാക്കി മാറ്റിയിട്ടുണ്ടായിരിക്കും. ഇനി ഇവിടെ ഈ ഭാഗത്തായിട്ട്, ഈ ആമാശയത്തിൻ്റെ ഈ ഭാഗത്തായിട്ട് നിങ്ങൾ നോക്കി, ഇവിടെ ഒരു ചെറിയ പേശി, ഒരു സർക്കുലർ മസിൽ, ഒരു വലയ പേശി ഇവിടെ കാണുന്നുണ്ട്. ഈ പേശി ഇവിടെ ഇങ്ങനെ അടഞ്ഞിരിക്കും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് തുറന്നിരുന്നു കഴിഞ്ഞാൽ ഈ ഭക്ഷണം നേരെ അപ്പം തന്നെ ഇങ്ങോട്ട് സ്മോൾ ഇൻറ്റസ്റ്റൈൻ, ചെറുകൂടലേക്ക് പോകില്ലേ? പക്ഷേ അങ്ങനെ പെട്ടെന്ന് പോകാൻ പാടില്ല. ഇതിനെ നമ്മൾ നല്ലതായിട്ട് എന്ത് ചെയ്യണം? അരച്ച് ഇതിനെ കുഴമ്പ് രൂപത്തിലാക്കി മാറ്റണം. അത്രയും സമയം നമ്മുടെ സ്റ്റൊമക്കിനകത്ത്, ആമാശയത്തിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ നമ്മുടെ ഫുഡ് ഇവിടെ കിടക്കണം. അപ്പോൾ ഒരു ഏകദേശം നാല് മണിക്കൂറാണ് ഏകദേശം നമ്മുടെ ഭക്ഷണം, നമ്മൾ കഴിച്ച ഭക്ഷണം ആമാശയത്തിൽ ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഇത്തരത്തിൽ ആമാശയത്തിൽ അത് കിടക്കണമെങ്കിൽ എത്രത്തോളം സമയം അത് ആവശ്യമാണോ അത്രയും സമയം ഭക്ഷണത്തിന് ഈ ആമാശയത്തിൽ ഇങ്ങനെ എക്സിസ്റ്റ് ചെയ്യാൻ, അതിനെ നിലനിർത്താൻ സഹായിക്കുന്ന ഒരു മസിൽ ഇവിടെ കാണുന്നുണ്ട്. ആ മസിലിനെ വിളിക്കുന്ന പേരാണ് സർക്കുലർ മസിൽ, വലയ പേശികൾ. അപ്പോൾ വലയ പേശി എന്തിനാണ്? എത്ര സമയം നമുക്ക് ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ള അത്രത്തോളം സമയം ഭക്ഷണത്തെ ആമാശയത്തിൽ നിലനിർത്താൻ, ഇവിടെ തന്നെ ഫുഡിനെ റീറ്റെയിൻ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു മസിലാണ് നമ്മുടെ സർക്കുലർ മസിൽ, അല്ലെങ്കിൽ ഈ വലയ പേശി എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ ഭക്ഷണത്തിനെ നമ്മളിവിടെ ആകെ ഇടിച്ച് പിഴിഞ്ഞ് ഭയങ്കര കുഴമ്പ് രൂപത്തിലാക്കി മാറ്റും പറഞ്ഞു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇനി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ, ദഹനത്തിലും മറ്റ് പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഈ ആമാശയത്തിൽ അതിനെ സഹായിക്കുന്ന ഒരു രസം, ഒരു ജ്യൂസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ഈ ആമാശയത്തിൻ്റെ ഭിത്തിയിൽ, സ്റ്റൊമക്കിൻ്റെ വാളിൽ ഒരുപാട് സെൽസ്, കോശങ്ങളുണ്ട്. ആ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രസമാണ്, ഒരു ജ്യൂസാണ്. എന്ത്? ഗ്യാസ്ട്രിക് ജ്യൂസ് എന്ന് പറയുന്നു. ഈ ഗ്യാസ്ട്രിക് ജ്യൂസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇവിടെ കാണപ്പെടുന്ന ഗ്രന്ഥികൾ, ഗ്ലാൻസ് ആണ്. അപ്പോൾ ഈ ഗ്ലാൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന എൻസൈംസ്, അല്ലെങ്കിൽ ദഹന പ്രക്രിയയ്ക്ക്, ഡൈജസ്റ്റിന് വേണ്ടി സഹായിക്കുന്ന ഘടകങ്ങളാണ് നമ്മുടെ ഗ്യാസ്ട്രിക് ജ്യൂസ്, ദ ആമാശയ രസം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ആമാശയ രസം, ഗ്യാസ്ട്രിക് ജ്യൂസിലുള്ള പ്രധാനപ്പെട്ട കണ്ടൻറ് എന്തൊക്കെയാണ് ഗ്യാസ്ട്രിക് ജ്യൂസിൽ, ആമാശയ രസത്തിൽ ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ ഒന്നാണ് ശ്ലേഷ്മം, അല്ലെങ്കിൽ മ്യൂക്കസ് എന്ന് പറയുന്ന ഭാഗം. ശ്ലേഷ്മം അല്ലെങ്കിൽ മ്യൂക്കസ് നമ്മുടെ ആമാശയത്തിൻ്റെ ഉൾഭിത്തിയിൽ ഒരു കൊഴുത്ത ദ്രാവകം പോലെ, മ്യൂക്കസ് ശ്ലേഷ്മം എന്ന് നമുക്കറിയുന്ന കമ്പോൾ, അത്തരത്തിൽ ദ്രാവകം പോലെ ഒരു ഭാഗം കാണപ്പെടുന്നുണ്ട്, അതാണ് മ്യൂക്കസ്. ദെൻ അതുപോലെ HCl, ഹൈഡ്രോക്ലോറിക് ആസിഡ് കാണപ്പെടുന്നുണ്ട്. പെപ്സിൻ എന്ന് പറയുന്ന എൻസൈം കാണപ്പെടുന്നുണ്ട്. ഗ്യാസ്ട്രിക് ലിപ്പേസ് എന്ന് പറയുന്ന ഭാഗവും കാണപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. ഏതൊക്കെയാണ്? ശ്ലേഷ്മമുണ്ട്, അതുപോലെ തന്നെ HCl കാണപ്പെടുന്നുണ്ട്, അതേപോലെ തന്നെ പെപ്സിൻ എന്ന് പറയുന്ന ഒരു എൻസൈം, പെപ്സിൻ എന്ന് പറയുന്ന ഒരു രാസാഗ്നി കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്യാസ്ട്രിക് ലിപ്പേസ് എന്ന് പറയുന്ന ഒരു ഭാഗം, ഗ്യാസ്ട്രിക് ലിപ്പേസ് എന്ന് പറയുന്ന ഒരു എൻസൈമും ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ ഈ പ്രധാനമായിട്ട് രണ്ട് എൻസൈമുകളും, അതുപോലെ തന്നെ ഒരു മ്യൂക്കസ് ലേശ്മവും, അതുപോലെ നമ്മുടെ HCl, ഹൈഡ്രോക്ലോറിക് ആസിഡും ഒക്കെയാണ് നമ്മുടെ ഗ്യാസ്ട്രിക് ജ്യൂസിൽ, ആമാശയ രസത്തിൽ കാണപ്പെടുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ഇവരുടെ ധർമ്മം നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് HCl കുറിച്ച് നമുക്ക് നോക്കാം. HCl, ഹൈഡ്രോക്ലോറിക് ആസിഡ്, നമുക്കറിയാം ഒരു ആസിഡാണ്. നിങ്ങൾ സയൻസ് ലാബിലൊക്കെ വളരെ ചില്ലിൻ്റെ കുപ്പിയിലൊക്കെ എടുത്തു വെച്ച് കാട്ടണം, ആസിഡ് ശരീരത്തിലൊക്കെ ആയിക്കഴിഞ്ഞുള്ള അവസ്ഥ നമുക്കറിയാം. ഹൈഡ്രോക്ലോറിക് ആസിഡ് വളരെയധികം വീര്യമുള്ള ഒരു ആസിഡാണ്. ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ pH മൂല്യം എന്ന് പറഞ്ഞാൽ ഏകദേശം pH 1 മുതൽ 3 വരെ, അതിൻ്റെ ഇടയ്ക്കായിരിക്കും അതിൻ്റെ pH. അപ്പോൾ നോക്കുക, അത്രയും അസഡിക്കാണ്. 1 മുതൽ 3 വരെ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും അസഡിക്കായിട്ടുള്ള
അസിഡിക് നേച്ചറുള്ള ഒരു പദാർത്ഥം, ഒരു ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ് അല്ലെങ്കിൽ എച്ച് സി എൽ എന്ന് പറയുന്നത്. ഈ എച്ച് സി എല്ലിൻ്റെ ഫംഗ്ഷൻ നിങ്ങൾ നോക്കുക, അണുക്കളെ നശിപ്പിക്കുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഏതെങ്കിലും രോഗാണുക്കളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അല്ലേ? ആ രോഗാണുക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ രോഗാണുക്കളെ വായിൽ വെച്ച് നശിപ്പിക്കാൻ നമ്മളവിടെ പഠിച്ചിരുന്നു. അവിടെ നമുക്ക് ലൈസോസൈം എന്ന് പറയുന്ന എൻസൈം ഉണ്ട് അല്ലേ? വായിൽ വെച്ച് നശിപ്പിക്കാൻ ഉമിനീരിൽ ലൈസോസൈം എന്ന് പറയുന്ന എൻസൈം രാസാഗ്നി കാണപ്പെടും. പക്ഷേ അവിടെയും നശിച്ചിട്ടില്ലാതെ ഏതെങ്കിലും രോഗാണുക്കളുണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹൈഡ്രോക്ലോറിക് ആസിഡ് ആമാശയത്തിൽ കാണപ്പെടും. അപ്പോൾ ആമാശയത്തിലേക്ക് വരുന്ന ഭക്ഷണത്തിലെ ഏതെങ്കിലും പാത്തോജൻസ്, രോഗാണുക്കൾ, ജേംസ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ എച്ച് സി എൽ അതിനെ നശിപ്പിച്ചോളും. അതുപോലെ രണ്ടാമത്തെ ഒരു ഫംഗ്ഷൻ നമുക്ക് പറയാൻ പറ്റും, അത് റെഗുലേറ്റ് പി എച്ച് ഓഫ് ഫുഡ്. ഫുഡിൻ്റെ കൃത്യമായ പി എച്ച്, ആവശ്യമായ ദഹനത്തിന് ആവശ്യമായ പി എച്ച് ക്രമീകരിക്കുക, അതിൻ്റെ പി എച്ച് ക്രമീകരിക്കുക, റെഗുലേറ്റ് പി എച്ച് എന്ന് പറയുന്ന ഒരു ഫംഗ്ഷനും കൂടി നമുക്ക് ഹൈഡ്രോക്ലോറിക് ആസിഡിന് പറയാൻ പറ്റും. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക, ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഇനി ഹൈഡ്രോക്ലോറിക് ആസിഡ്, ആ ഒരു ആസിഡാണ് നമ്മുടെ ആമാശയത്തിനുള്ളിലിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ കൈയിൻ്റെ പുറത്തൊക്കെ ഇച്ചിരി ആസിഡ് ആയിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ആകെ പൊള്ളി, ആകെ സീനാവും അല്ലേ? പക്ഷേ ഇവിടെ നമ്മുടെ ഭക്ഷണം നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഉൾഭാഗത്ത് ആമാശയത്തിനുള്ളിലാണ് ഇത്രയും വീര്യമുള്ള ഒരു ആസിഡ്, സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആസിഡ് അവിടെ ഇരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് നമ്മുടെ ആമാശയത്തിനെ കരിച്ചു കളയേണ്ടതല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് വയ്ക്കുക. പക്ഷേ അങ്ങനെ ആമാശയത്തിന് ഒരു പ്രശ്നം ഉണ്ടാവാതെ അതിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് അടുത്ത ഒരാൾ കാണപ്പെടുന്നതാണ്, മ്യൂക്കസ് അല്ലെങ്കിൽ ശ്ലേഷ്മം. ശ്ലേഷ്മം അല്ലെങ്കിൽ മ്യൂക്കസ് എന്ന് പറയുന്ന ഒരു സാധനം കാണപ്പെടുന്നുണ്ട്. അത് എന്തിനാണ് സഹായിക്കുന്നത് നോക്കൂ. നിങ്ങൾ ദഹനരസങ്ങളിൽ നിന്നും ആമാശയത്തെ സംരക്ഷിക്കുന്നു. പ്രൊട്ടക്ട് ദ സ്റ്റോമക് വാൾ ഫ്രം ഡൈജസ്റ്റീവ് ജ്യൂസ്. അപ്പോൾ ഈ ജ്യൂസസിൻ്റെ ഈ പറഞ്ഞ ഘടകങ്ങളൊക്കെ ഉണ്ടല്ലോ, അവയിൽ നിന്നും നമ്മുടെ ആമാശയത്തിൻ്റെ ഭിത്തി, ആമാശയത്തിൻ്റെ വാളിനെ പ്രൊട്ടക്ട് ചെയ്യണം. അതിനിങ്ങനെ പൊതിഞ്ഞൊരു ആവരണമായിട്ട്, ഒരു കവറിംഗ് ആയിട്ട് അവിടെ ഇങ്ങനെ ഒരു മെംബ്രെയിനായിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആസിഡിന് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ പറയുന്ന നമ്മുടെ ശ്ലേഷ്മ, നമ്മുടെ സ്റ്റൊമക്കിൻ്റെ ഭിത്തിയിൽ, ആമാശയത്തിൻ്റെ ഭിത്തിയിൽ പ്രവർത്തിച്ച് ആമാശയത്തെ നശിപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് അവിടെ ഒരു മ്യൂക്കസ് കാണപ്പെടുന്നത്. അതുകൊണ്ട് നമുക്ക് അവിടെ പൊള്ളലോ ഒന്നും അനുഭവപ്പെടില്ല. ഇനി ചില സമയങ്ങളിലൊക്കെ നമുക്ക് ഈ നെഞ്ചരിച്ചിൽ പോലെയൊക്കെ അനുഭവപ്പെടാൻ അങ്ങനെയൊക്കെ സാധ്യത ഉണ്ട് അല്ലേ? അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതിന് കാരണം ഈ മ്യൂക്ക, നമ്മുടെ ഈ പറയുന്ന ആമാശയത്തിൻ്റെ ഈ ഭാഗത്ത്, ആമാശയത്തിൻ്റെ ഇവിടെ ഇങ്ങനെ ആമാശയം ഇരിക്കുകയാണെങ്കിൽ ആമാശയത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമ്മുടെ ശ്വാസ, നമ്മുടെ അന്നനാളം ഇരിക്കുന്നുണ്ട് അല്ലേ? അന്നനാളം ഇവിടെ ഉണ്ട്. ആ അന്നനാളത്തിൻ്റെ ഇവിടെ ഒരു ഇവിടെ ഒരു അടപ്പ് കാണപ്പെടുന്നുണ്ട്. ഈ അടപ്പ് തുറന്നിട്ട് എന്ത് ചെയ്യുന്നു, ആസിഡ് പതിയെ മുകളിലേക്ക് കയറി വരികയാണ്. കൃത്യമായ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാതെ ഇരുന്ന് കഴിഞ്ഞാലാണ് ഈ ഒരു സംഭവം പ്രധാനമായിട്ടും ഉണ്ടാവുക. അങ്ങനെ കഴിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ആസിഡിൻ്റെ പ്രവർത്തനം ഇങ്ങനെ മുകളിലേക്ക്, അതിങ്ങനെ ലിഡ് തുറന്നിട്ട്, ആ അടപ്പ് തുറന്നിട്ട് എന്ത് ചെയ്യുന്നു, അത് മുകളിലേക്ക് കയറി വരുന്നു. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാകും. ഈ അൾസർ അതുപോലെ അസിഡിറ്റി പോലുള്ള കാര്യങ്ങൾക്കൊക്കെ കാരണമാകാറുണ്ട്. അപ്പോൾ ചില ആളുകൾക്കൊക്കെ ഈ അസിഡിറ്റി എന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. ഈ അസിഡിറ്റി നീണ്ടു നിന്ന്, ഈ അസിഡിറ്റി എന്ന് പറഞ്ഞാൽ ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ, അസിഡിറ്റി നീണ്ടു നിന്ന് കഴിഞ്ഞാൽ അതെന്തായിട്ട് മാറുന്നു, അത് ഗ്യാസ്ട്രിക് അൾസറായിട്ട് മാറും. ആമാശയത്തിൽ വ്രണങ്ങൾ, മുറിവുകൾ ആമാശയത്തിലുണ്ടാകും, അതിനൊക്കെ അത് കാരണമാവാറുണ്ടാകും. അതിനൊക്കെ ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ കൃത്യമായ രീതിയിൽ എന്ത് ചെയ്യുക, കൃത്യമായ സമയങ്ങളിൽ ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇനി ചില ആൾക്കാരിൽ ഇത് ഒന്നുമില്ലെങ്കിലും ആസിഡിൻ്റെ ഉൽപ്പാദനം വല്ലാതെ കൂടാറുണ്ട്. ആസിഡ് ആവശ്യത്തിലധികമായിട്ട് ആസിഡ് ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാലൊക്കെ ഈ നമ്മുടെ ഈ മ്യൂക്കസിന്, ശ്ലേഷ്മത്തിന് അതിനെ നിയന്ത്രിച്ച് നിർത്താൻ കഴിഞ്ഞോളണം എന്നില്ല. അങ്ങനെ വന്നാലൊക്കെ നമുക്ക് ആമാശയത്തിലൊക്കെ ഇത്തരത്തിൽ അൾസറൊക്കെ വരാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ആമാശയത്തിലെ ശ്ലേഷ്മത്തിൻ്റെയും അതുപോലെ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെയും ധർമ്മം. ഇനി അതുപോലെ തന്നെ അടുത്ത അതിൽ കാണപ്പെടുന്ന എൻസൈം നിങ്ങൾ നോക്കുക എന്ന ഒരു എൻസൈമാണ്, ഏതാണ്, പെപ്സിൻ എന്ന് പറയുന്ന എൻസൈം. പെപ്സിൻ എന്ന് പറയുന്ന ഒരു എൻസൈം, പെപ്സിൻ എന്ന പേരിൽ തന്നെ ഉണ്ട്. പെപ്സിൻ എന്ത് ചെയ്യുന്നു, പ്രോട്ടീനിനെ പെപ്റ്റോൺ ആക്കുന്നു. പ്രോട്ടീൻ എന്താക്കി മാറ്റുന്നു, പെപ്റ്റോൺ ആക്കി മാറ്റുന്നു. പാർഷ്യലി കൺവേർട്ട്, പൂർണ്ണമായിട്ടില്ല, ഭാഗികമായിട്ടേ മാറ്റുള്ളൂ കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കഴിക്കുന്ന ഫുഡിൽ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എല്ലാ പ്രോട്ടീനെയും പെപ്റ്റോൺ ആയിട്ടൊന്നും മാറ്റൂല. അതിനെ ഭാഗികമായിട്ട്, അതിനെ പിന്നെ കംപ്ലീറ്റ് ആയിട്ടില്ല, ഭാഗികമായിട്ട്, അതിനെ ഭാഗികമായിട്ട് എന്ത് ചെയ്യുന്നു, പൂർണ്ണമായിട്ടില്ലെങ്കിലും അത് പാർഷ്യലി എന്ത് ചെയ്യുന്നു, അതിനെ നമ്മൾ പെപ്റ്റോൺസ് ആക്കി മാറ്റും. പെപ് എന്നുള്ള വാക്കിൽ തന്നെ നിങ്ങളിവിടെ ഓർക്കുക, പെപ്സിൻ. പെപ്സിൻ എന്ത് ചെയ്യുന്നു, പ്രോട്ടീനിനെ പെപ്റ്റോൺ ആക്കുന്നു. പ്രോട്ടീനിനെ പെപ്റ്റോൺ ആക്കുന്നു. പ്രോട്ടീനിനെ പെപ്റ്റോൺ ആക്കുന്നത് പെപ്സിനാണ്. പ്രോട്ടീനിനെ പെപ്റ്റോൺ ആക്കുന്നത് ആരാണ്, പെപ്സിനാണ്. പാർഷ്യലി ആണെങ്കിൽ ഭാഗികമായിട്ട് പ്രോട്ടീനിനെ പെപ്റ്റോൺ ആക്കി മാറ്റുക. അപ്പോൾ ഇപ്പോഴത്തെ നോക്കും, നിങ്ങൾ ദഹനം നന്നായിട്ട് തുടങ്ങിക്കഴിഞ്ഞു, പ്രോട്ടീനൊക്കെ ഇങ്ങനെ അവർ ദഹിപ്പിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് ആമാശയത്തിൽ വെച്ചിട്ട്. ഇനി അതുപോലെ രണ്ടാമത്തെ ഒരു എൻസൈം നിങ്ങൾ നോക്കുക, ഗ്യാസ്ട്രിക് ലിപ്പേസ്. ഗ്യാസ്ട്രിക് ലിപ്പേസ്, ഗ്യാസ്ട്രിക് ലിപ്പേസ് എന്ന് പറയുന്ന സംഭവം ചെയ്യുന്നത്, അവർ ചെയ്യുന്നത്
കൊഴുപ്പിനെ ഭാഗികമായിട്ട് ദഹിപ്പിക്കുന്നു. കൊഴുപ്പിനെ എന്ത് ചെയ്യുന്നു? ഭാഗികമായിട്ട് ദഹിപ്പിക്കുന്നു. പാർഷ്യലി ഡൈജസ്റ്റ് ഫാറ്റ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൊഴുപ്പിൻ്റെ അംശമൊക്കെ ഉണ്ടാവില്ലേ, ഫാറ്റ് ഉണ്ടായിരിക്കും, ആ കൊഴുപ്പിനെ പൂർണ്ണമായിട്ടല്ല അതിനെ ഭാഗികമായിട്ട് പാർഷ്യലി അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, അതിനെ നമ്മൾ ദഹിപ്പിക്കുന്നു. ആരെ ദഹിപ്പിക്കുക? ലിപ്പേസ് ആണ്, ലിപ്പേസ്. അപ്പോൾ ലിപ്പിഡിനെ ദഹിപ്പിക്കുക, ലിപ്പിഡിനെ പാർഷ്യലി എന്ത് ചെയ്യുന്നു, ഡൈജസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ആളാണ് ഗ്യാസ്ട്രിക് ലിപ്പേസ്. അപ്പോൾ പെപ്സിൻ എന്ന് പറഞ്ഞാൽ എന്താണ്, പ്രോട്ടീനിനെ പെപ്റ്റോൺ ആക്കുന്നു പാർഷ്യലി, ഭാഗികമായിട്ട്. അതുപോലെ തന്നെ ഭാഗികമായിട്ട് നമ്മുടെ കൊഴുപ്പിനെ ദഹിപ്പിക്കുന്ന ആൾക്കാരാണ് ഗ്യാസ്ട്രിക് ലിപ്പേസ് എന്ന് പറയുന്ന ആളുകൾ. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ആമാശയരസത്തിലെ ഘടകങ്ങൾ. ആമാശയരസത്തിൽ പ്രധാനമായിട്ടും കാണപ്പെടുന്ന വസ്തുക്കളാണ് നമ്മുടെ ശ്ലേഷ്മം, അതുപോലെ ഹൈഡ്രോക്ലോറിക് ആസിഡ്, പെപ്സിൻ, ഗ്യാസ്ട്രിക് ലിപ്പേസ് എന്ന് പറയുന്ന ആൾക്കാരൊക്കെ. അപ്പോൾ ഇവരെല്ലാവരും കൂടി ചേർന്ന് നമ്മുടെ ഈ ഭക്ഷണത്തിന് എന്ത് ചെയ്യുന്നു, രോഗാണുക്കൾ ഉണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഏതെങ്കിലും ഇത്തരത്തിൽ രോഗാണുക്കളെ നശിപ്പിക്കുന്നത് പോലെ പ്രോട്ടീനിനെ പെപ്റ്റോൺ ആക്കി മാറ്റുന്നു. അതുപോലെ കൊഴുപ്പിനെ ദഹിപ്പിക്കുക, പാർഷ്യലി എന്തിൻ്റെയും ഫാറ്റിനെ ഡൈജസ്റ്റ് ചെയ്യുക. ഇതൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഗ്യാസ്ട്രിക് ജ്യൂസ് അല്ലെങ്കിൽ ആമാശയ രസമാണ് എന്നോർക്കുക. അപ്പോൾ ഈ ആമാശയ രസത്തിലാണ് ഈ പറയുന്ന ഘടകങ്ങളെല്ലാം ഉണ്ട്. ഇത് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വയ്ക്കുക, ഈ ഒരു ടേബിൾ കൊണ്ട് പഠിച്ചു വെച്ചാൽ മതി. അപ്പോൾ അതിൽ കാണപ്പെടുന്ന ഗ്യാസ്ട്രിക് ജ്യൂസ്, ആമാശയരസത്തിൽ കാണപ്പെടുന്ന സ്രവങ്ങളും ആ ഓരോ സ്രവങ്ങളുടെയും ധർമ്മങ്ങളുമാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ കാര്യങ്ങൾ നന്നായിട്ട് ഒന്ന് പഠിക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഇതുവരെ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയാണ് നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ, നമ്മളെ പോഷകഘടകങ്ങൾ പഠിച്ചു, അതിൻ്റെ ധർമ്മം പറഞ്ഞു, ദഹന വ്യവസ്ഥയുടെ ഭാഗങ്ങൾ പ്രധാനപ്പെട്ടത് പറഞ്ഞു, അതുപോലെ വായിൽ ആഹാരത്തിന് സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ പല്ലിൻ്റെ ഘടന, നിങ്ങളോട് പല്ലിൻ്റെ ഘടനയൊക്കെ വരയ്ക്കാനൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, നാക്കിൻ്റെ പങ്ക് എന്താണ്, ഉമിനീർ ഗ്രന്ഥി, സലൈവറി ഗ്ലാൻസിൻ്റെ പ്രവർത്തനം, അതുപോലെ ചേഞ്ച് ഹാപ്പൻസ് ടു ഫുഡ് ഇൻസൈഡ് സ്റ്റൊമക്ക്, ആമാശയത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറൊക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കണ്ടെത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ചോദ്യം നമ്മൾ ഇന്ന് പഠിച്ചതാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യുക, നിങ്ങളൊന്ന് ഈ ഒരു ചോദ്യത്തിൻ്റെ ആൻസർ നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. അതുപോലെ ഈ ഒരു ചോദ്യം കൂടി ഇതിനെ നിങ്ങളെന്ത് ചെയ്യുക, ഒരു പെയറായിട്ട് കൃത്യമായിട്ട് ഓരോ സലൈവറി അമിലേസ്, ഗ്യാസ്ട്രിക് ലിപ്പേസ്, പെപ്സിൻ ഇതിൻ്റെയൊക്കെ ധർമ്മങ്ങൾ ഫങ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഫങ്ഷൻ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, സലൈവറി അമിലേസിൻ്റെ ഫങ്ഷൻ ഏതാണ് എന്നത് നോക്കി തിരഞ്ഞെടുത്ത് അതിനെ നേരെ എഴുതി വയ്ക്കുക. ഗ്യാസ്ട്രിക് ലിപ്പേസ് ഏതാണ്, പെപ്സിൻ്റെ ഏതാണ് എന്ന് കൃത്യമായിട്ട് എഴുതി വയ്ക്കുക. ഓക്കെ, താങ്ക് യു.